ഹരേ കൃഷ്ണ. പ്രാർത്ഥനയോട് കൂടി നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഓറിയന്റേഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മള് ഓറിയന്റേഷൻ ക്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. ഇൻട്രൊഡക്ഷൻ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത 18 ദിവസം കൊണ്ട് ഭഗവത്ഗീതയെ കുറിച്ച് നിങ്ങൾക്കൊന്ന് ഒരു എന്താ പറയാ ഒരു ഔട്ട്ലൈൻ തരാനായിട്ട് ഒരു കുറച്ച് ഭഗവത്ഗീതയെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ക്ലാസ് ആണ് നമ്മളുടെ. അപ്പൊ 18 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ആകെ ഓരോ ദിവസം 1 മണിക്കൂറാണ് നമ്മളുടെ ക്ലാസ്. അപ്പൊ 18 ദിവസം എന്ന് പറയാൻ പറ്റില്ല, 18 മണിക്കൂർ കൊണ്ട് നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോ അധ്യായത്തിന്റെയും മെയിൻ ശ്ലോകങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മളെ ക്ലാസ് നടക്കുന്നുണ്ടാകുന്നത്. ഫുള്ള് ശ്ലോകങ്ങൾ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ലല്ലോ. 700 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. അപ്പൊ നമുക്ക് ഒരു അധ്യായത്തിൽ മെയിൻ ആയിട്ടുള്ള ശ്ലോകങ്ങൾ വെച്ച് നിങ്ങൾക്ക് ഒട്ടുമായൊരു കണ്ടിന്യൂവേഷൻ ഇല്ല എന്ന് തോന്നാത്ത രീതിയിൽ ശരിക്കും ഒരു അധ്യായത്തിന്റെ ഒരു സമ്മറി പറയുന്ന പോലെ നമ്മൾ ആ ക്ലാസ് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോ നമ്മൾ ഈ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇസ്കോൺ എന്ന് കേട്ടിട്ടുണ്ടാവാം. ഹരേ കൃഷ്ണ. കേട്ടിട്ടുണ്ട്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇസ്കോൺ എന്ന് കേട്ടിട്ടുണ്ടാവാം അല്ലെ? ഇസ്കോൺ അതായത് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. ഇസ്കോൺ ആണ് നമ്മളുടെ ക്ലാസ്സുകൾ നമുക്ക് തരുന്നത്. ഇസ്കോൺ ആണ്. ഇസ്കോണിന്റെ കുറെ സെന്ററുകൾ നമ്മളെ കേരളത്തിലുണ്ട്. കേരളത്തില് തിരുവനന്തപുരം, പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂര്, എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് സെന്ററുകൾ ഉണ്ട്. തൃശ്ശൂർ എല്ലാ ഗുരുവായൂർ ഒക്കെ ഉണ്ട്, സെന്റർ ഉണ്ട്. കുറെ ചെറിയ ചെറിയ സെന്ററുകളും വലിയ സെന്ററുകളായിട്ട് ഇപ്പൊ ഒരുവിധം കേരളത്തിൽ എല്ലാവർക്കും ഇസ്കോണിനെ കുറിച്ച് അറിയുന്നുണ്ടാവും. അപ്പൊ നമ്മളുടെ ഈ ക്ലാസ്സുകൾ ഓൺലൈൻ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് മംഗലാപുരത്ത് നിന്നാണ്. ബാംഗ്ലൂർ അല്ലെങ്കിൽ മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത്, കർണാടകയിലുള്ള മംഗലാപുരത്ത് നിന്നുള്ള അവിടെ 12 ലാംഗ്വേജുകളാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. അതില് മലയാളത്തിന്റെ ക്ലാസ്സുകളാണ് ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണാനായിട്ടിന് നാളെ തൊട്ട് നമുക്ക് കിട്ടുന്ന ക്ലാസ്സുകൾ മംഗലാപുരം ഇസ്കോണിൽ നിന്നാണ്. അപ്പൊ ഇസ്കോണിന്റെ കുറെ സെന്ററുകൾ ഒരു സെന്ററാണ് കർണാടകയിലുള്ള ഇസ്കോൺ ബാംഗ്ലൂർ അല്ലെങ്കിൽ കുളായിലാണ് ഈ സെന്റർ ഉള്ളത്. അപ്പൊ അവിടെ നിന്നാണ് ഈ ക്ലാസ്സുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് സന്യാസിമാരാണ് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. നാമനിഷ്ഠദാസ് പ്രഭുജി, അദ്ദേഹം IIT കാൺപൂരിൽ നിന്ന് IIT പാസ്സായ ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് നമുക്ക് ഈ ക്ലാസ്സുകളൊക്കെ നമുക്ക് ഒരു അടുക്കൻ ചിട്ടയിലും ആ ക്ലാസ്സുകൾ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ തരുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ചാണ് നമ്മളുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് 18 ദിവസം കൊണ്ട് നമ്മൾ ഭഗവത്ഗീതയുടെ ഒരു
ഏകദേശം ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടും. അപ്പൊ നമ്മളുടെ അടുത്ത ക്ലാസ്സിന്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 18 ദിവസം കൊണ്ട് മീൻസ് 18 മണിക്കൂർ കൊണ്ട് നമ്മൾ ഭഗവത്ഗീതയുടെ മെയിൻ ശ്ലോകങ്ങൾ വെച്ചുകൊണ്ട് ഓരോ അധ്യായങ്ങളും ജസ്റ്റ് ഒരു സമ്മറി നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ലെവൽ 2 ഉണ്ട്. നമ്മളുടെ ഇവിടെ 5-6 ലെവൽ വരെ നമ്മളുടെ ക്ലാസ്സുകൾ പോകുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ലെവൽ 2 എന്ന് പറയുമ്പോൾ 36 ദിവസം കൊണ്ടാണ് ആ ക്ലാസ് തീരുന്നത്. അതായത് ലെവൽ 1 നമ്മൾ പകുതി ശ്ലോകം പറഞ്ഞല്ലോ ഇപ്പൊ പഠിക്കുന്നു. പക്ഷെ ലെവൽ 2 വരുമ്പോൾ എല്ലാ ശ്ലോകങ്ങളും കവർ ചെയ്തുകൊണ്ട് അപ്പൊ ഒരു അധ്യായം 2 ദിവസം കൊണ്ടായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക. ഡെയിലി ക്ലാസ് തന്നെയായിരിക്കും. 2 ദിവസം കൊണ്ടാകുമ്പോൾ 700 ശ്ലോകങ്ങളും കവർ ചെയ്ത് പോകുന്ന രീതിയിലാണ് സെക്കൻഡ് ലെവൽ നമ്മളുടെ ക്ലാസ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് തേർഡ് ലെവൽ ഉണ്ട്, ഫോർത്ത് ലെവൽ, അങ്ങനെ അങ്ങനെ നമ്മൾ ഭഗവത്ഗീത ശരിക്കും നന്നായിട്ട് മനസ്സിലാക്കണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി ആ ഒരു ഭഗവാൻ നമ്മൾ ഇത്രയും നാളും കണ്ടതല്ല കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനും ഒക്കെ നമുക്ക് സാധിക്കുന്ന ഒരു കോഴ്സ് ആണെന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താന്നുള്ളത് നമുക്ക് അറിയാം, വഴിയെ മനസ്സിലാക്കാം അല്ലെ. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് 18 ദിവസമാണ്. അപ്പൊ നമ്മൾ അറ്റൻഡൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അറ്റൻഡൻസ് ഉണ്ടാവും ക്ലാസ്സിന്. അറ്റൻഡൻസിന് ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. അപ്പൊ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ സാധിക്കും നിങ്ങൾക്ക്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറ്റൻഡൻസ് ഉണ്ടാവും, അതേപോലെ തന്നെ എക്സാം ഉണ്ടാവും. നമുക്ക് സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണിത്. നമ്മളുടെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലാത്തവർക്ക് ക്ലാസ് മാത്രം കേട്ടാൽ മതിയെങ്കിൽ നോ പ്രോബ്ലം. അതല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എക്സാം എഴുതാം. എക്സാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന പോലെ വലിയ അങ്ങനത്തെ ഒരു എക്സാം ഒന്നല്ല. അത്യാവശ്യം ചില കാര്യങ്ങൾ നമുക്ക് ബേസിക്കലായിട്ട് ഇപ്പൊ നമുക്ക് അറിയാവേണ്ട കാര്യങ്ങൾ ഉണ്ടല്ലോ. ഇപ്പൊ ഭഗവത്ഗീതയിൽ ഇപ്പൊ എത്ര ശ്ലോകങ്ങളാണുള്ളത്, ഭഗവത്ഗീത ആരാണ് പറഞ്ഞത്, ആർക്കാണ് പറഞ്ഞു കൊടുത്തത്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടല്ലോ. അത്യാവശ്യം എത്ര അധ്യായങ്ങളുണ്ട്. അങ്ങനെ ബേസിക്കലി നമ്മൾ ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരെങ്കിലും നമ്മളോട് ചോദിക്കണം അതിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് പറഞ്ഞു കൊടുക്കാൻ അറിയണ്ടേ. അപ്പൊ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ എക്സാം വെക്കുന്നത്. ക്ലാസ്സിൽ പക്ഷെ ക്വസ്റ്റ്യൻസ് കൂടുതൽ തരും നിങ്ങൾക്ക്, കാരണം ഈ ഒരു അധ്യായം മനസ്സിലാകാൻ വേണ്ടിയിട്ട് കുറച്ചധികം ക്വസ്റ്റ്യൻസ് തരും. അപ്പോ പക്ഷെ എക്സാം എന്ന് പറയുന്നത് പേടിച്ചിട്ട് ആരും എക്സാം എഴുതാതിരിക്കരുത്. കാരണം അത്ര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കാരണം നമുക്ക് തന്നെ അറിയാം എല്ലാവരുടെ പ്രായവും കൺസിഡർ ചെയ്തുകൊണ്ടും നമ്മളുടെ സാഹചര്യവും വീട്ടിലെല്ലാ കാര്യങ്ങളുണ്ട്, ജോലിക്ക് പോകണം, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മളും ക്വസ്റ്റ്യൻസ് ഇടുന്നത്. നമ്മളെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് എക്സാം ആകുമ്പോഴേ നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുള്ളൂ. ആ ഒറ്റ കാരണം കൊണ്ടാണ് എക്സാം വെക്കുന്നത്. അല്ലാതെ നമുക്ക് വേറെ കുറെ ഇരുന്ന് പഠിച്ച് അങ്ങനെയൊന്നും പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടല്ല. എക്സാം എന്ന് വിചാരിച്ചിട്ട് ആരും ക്ലാസ് ഡ്രോപ്പ് ചെയ്യാനും നിൽക്കരുത്, എക്സാം എഴുതാതിരിക്കുകയും ചെയ്യരുത്. കാരണം ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം നമ്മൾ അത് കൊടുക്കുന്നുള്ളൂ. ഓൺലൈൻ ക്ലാസ് ആണല്ലോ. പിന്നെ വേറൊരു പോയിന്റ്, പറ്റാവുന്ന പരമാവധി എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ്സിലിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ആ ഒരു മണിക്കൂറേ നമ്മൾ 24 മണിക്കൂറിൽ ആകെ ഒരു മണിക്കൂറാണ് നമ്മൾ ഭഗവാന്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുന്നത്. കാരണം ഇതിലെല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് വന്നിരിക്കുന്നതാണല്ലേ. നമ്മൾ എങ്ങനെയാണ് ഭക്തി ചെയ്യേണ്ടത്, ഞാൻ ആരാണ്, ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, എന്തിനാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുത്തത്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് അറിയാനും നമ്മളുടെ ഉള്ളിൽ സംശയങ്ങളായിട്ട് ഉണ്ടാവാം. നമ്മള് ഭഗവാനും തമ്മിലുള്ള ബന്ധം. അപ്പൊ നമ്മൾ ഇത്രയും കുറെ സംശയങ്ങളും കുറെ കാര്യങ്ങളും ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളുടെ ഈ 18 ദിവസത്തെ ക്ലാസ് കൊണ്ട് നമുക്ക് ഒരുവിധം നമുക്ക് സാധിക്കുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഓൺ ആക്കി ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും അതിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കും അല്ലെ. അതല്ലെങ്കിൽ നമ്മൾ എന്താണ് കുറച്ച് അങ്ങോട്ട് തിരിയും കുറച്ച് ഇങ്ങോട്ട് പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പരമാവധി പറ്റുന്ന എല്ലാവരും വീഡിയോ ഓൺ ആക്കാനായിട്ട് പറയുന്നത്. ഇനി നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, ഇപ്പൊ ഞാൻ പറയുന്നത് ക്ലിയർ ആകുന്നില്ല, ബുദ്ധിമുട്ടുണ്ട്, കാരണം അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോ ഓഫ് ചെയ്തിരിക്കാം. കാരണം വെച്ചാൽ നമുക്കറിയാലോ നമ്മളെ ക്ലാസ്സിൽ ഡിസ്റ്റർബ് ആണത്, എനിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വീഡിയോ ഓഫ് ചെയ്യാം. മനസ്സിലായത് ഓപ്ഷനാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും കാരണം കൊണ്ട് മഴയാണ്, നാട്ടിൽ നെറ്റിന് പ്രോബ്ലം ഉണ്ട്, ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ പുറത്താണ് ക്ലാസ് ചെയ്യണം, പുറത്താണ്, അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം. അതല്ല നമുക്ക് സാഹചര്യം 100% അനുകൂലമാണെങ്കിൽ ഒരാളും വീഡിയോ ഓഫ് ചെയ്യരുത്. അതൊരു അപേക്ഷയാണ്. കാരണം അതിന്റെ ഒരു റിസൾട്ട് വേറെയാണ്, നമ്മൾ കണ്ടൊരു കാര്യമാണ്, അതുകൊണ്ട് അതിന്റെ റിസൾട്ട് വേറെയാണ്. അപ്പൊ അതുകൊണ്ട് പരമാവധി എല്ലാവരും ക്ലാസ്സിൽ വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കുക. പിന്നെ ഒരു ബുക്കും ഒരു പെന്നും കരുതുക. കാരണം ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ഓൾറെഡി പറഞ്ഞു. അപ്പൊ നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ക്വസ്റ്റ്യൻസ് മുഴുവൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ സ്ലൈഡ് വെച്ചിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. നമ്മൾ PPT ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ ക്ലാസ് ഓരോ അധ്യായത്തിന്റെ. അപ്പൊ ഓരോ അധ്യായം തുടങ്ങുന്നതിന് മുന്നേ
ഫുള്ള് ശ്ലോകവും അതിന്റെ മീനിങ്ങും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം. പിന്നെ ക്ലാസ് നമുക്ക് PPT നമ്മൾ തരും. പക്ഷെ ആ PPT നമുക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം അമ്പലത്തിൽ നമുക്ക് തന്നിട്ടുള്ളത് അത് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് വെച്ചിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അത് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് മുഴുവനും നിങ്ങൾക്ക് അതിൽ കിട്ടും. നമ്മളത് ക്ലാസ് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ട് ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഓരോ ദിവസത്തെയും ആ ക്ലാസ് കഴിഞ്ഞ് നമ്മള് ക്ലാസ്സിന്റെ ആ സമയം കഴിഞ്ഞ് അപ്പൊ തന്നെ അന്നത്തെ ദിവസത്തെ അന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോകാം നമുക്ക്. പിന്നെ വേറൊരു കാര്യം, കറക്റ്റ് ടൈമിൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് എന്ത് കാര്യത്തിലും നമുക്ക് ഫസ്റ്റ് ആവശ്യം എന്താണ്? ഡിസിപ്ലിൻ ആണ് അല്ലെ? അപ്പൊ ടൈമിന് ഭയങ്കര പ്രധാനമാണ്. നമുക്കറിയാം സമയം ഭയങ്കര പ്രധാനമായിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇല്ലാത്തൊരു സമയം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിൽ നമ്മൾ ക്ലാസ് തുടങ്ങിയാല് ഒരു മിനിറ്റ് കറക്റ്റ് ടൈമിൽ നമുക്ക് ക്ലാസ് തുടങ്ങിയാലാണ് 1 മണിക്കൂർ കൊണ്ട് ക്ലാസ് നിർത്താൻ സാധിക്കുന്നത്. കാരണം 1 മണിക്കൂറിന് ഉള്ളിൽ തീർക്കേണ്ട രീതിയിലാണ് നമ്മൾ ഈ PPT മുഴുവനും തയ്യാറാക്കിയിരിക്കുന്നത് ഓരോ അധ്യായത്തിനും വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാൻ നമുക്ക് സമയം വേണം. അപ്പൊ അത് കാരണം കൊണ്ട് കറക്റ്റ് ഇപ്പൊ 3 മണിയാണെങ്കിൽ 3 മണി, 6 മണിയാണെങ്കിൽ 6 മണി, 7 ആണെങ്കിൽ 7, 8 ആണെങ്കിൽ 8, 9 ആണെങ്കിൽ 9, ആ ഒരു കറക്റ്റ് ടൈമിൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. അപ്പൊ എല്ലാവരും അതിന് ഒരു 5 മിനിറ്റ് മുന്നേ ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മളുടെ ഈ എല്ലാ സമയത്തിന്റെ ലിങ്കും ഒരേ ഒരു ലിങ്ക് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാ ക്ലാസ്സിനും ഒരേ ലിങ്ക് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇപ്പൊ 8 മണിക്ക് കയറുമ്പോൾ 7 മണിയുടെ ക്ലാസ് ചിലപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. 5 മിനിറ്റ് മുന്നേ കയറുമ്പോൾ നടക്കായിരിക്കും. പക്ഷെ 8 മണിക്കാർ വെയിറ്റ് ചെയ്യുക, 8 മണിക്ക് നിങ്ങളുടെ ക്ലാസ് തുടങ്ങും. സെയിം 9 മണിക്കാണെങ്കിലും അതേപോലെ തന്നെയായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. അപ്പൊ നമ്മള് 5 മിനിറ്റ് ഇരിക്കാം, 8 മണിക്ക് കറക്റ്റ് ടൈമിന് നമ്മളെ ക്ലാസ് തുടങ്ങും. പരമാവധി നമ്മൾ നിർത്താൻ നോക്കും 5 മിനിറ്റ് മുന്നേ. പക്ഷെ എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പൊ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 5 മിനിറ്റ് അങ്ങോട്ട് പോകുമ്പോ എല്ലാവരുടെയും അങ്ങോട്ട് പോകുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. പിന്നെ ക്ലാസ്സിൽ ഓരോ സംശയങ്ങൾ നമുക്ക് ഉണ്ടാവും ക്ലാസ് കേൾക്കുമ്പോൾ. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ഇത്രയും നാൾ മനസ്സിലാക്കി വെച്ചതായിരിക്കണം എന്നില്ല നമ്മളിപ്പോ ഭഗവത്ഗീതയിലൂടെ നമ്മൾ നാളെ പറഞ്ഞു തുടങ്ങുന്ന കാര്യങ്ങൾ. ഇപ്പൊ നമുക്ക് സംശയങ്ങൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകാം. അപ്പോ നമുക്ക് ചില സംശയങ്ങൾ നമുക്ക് പെട്ടെന്ന് തീർത്തരാൻ പറ്റുന്ന സംശയങ്ങളായിരിക്കും. ചിലത് നമുക്ക് ചിലപ്പോ നമ്മൾ പറയുന്നതിനോട് യോജിക്കാൻ പറ്റാത്ത സംശയങ്ങൾ ഉണ്ടാവാം. കാരണം നമ്മൾ ജനിച്ചന്ന് മുതൽ അല്ലെങ്കിൽ നമ്മൾ ഓർമ്മ വെച്ച നാള് മുതൽ നമ്മൾ കേട്ടുപോരുന്ന കാര്യങ്ങളായിരിക്കും അല്ലെ. കുറെയൊക്കെ വ്യത്യാസത്തിലൊക്കെ ചിലപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിലൂടെ പറയുമ്പോൾ നമുക്ക് തോന്നാം ഇതെന്താ അങ്ങനെ പറയണമെന്നൊക്കെ തോന്നാം. അപ്പൊ അങ്ങനത്തെ സംശയങ്ങളാണെങ്കിൽ നമുക്ക് നോട്ട് ചെയ്തിട്ട് 18 ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു സെക്ഷൻ വെക്കും നമ്മള്. അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ തർക്ക വിഷയം പോലത്തെ സബ്ജക്റ്റുകളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതൊരു ദിവസം വെക്കുന്നുണ്ടാവും. അപ്പൊ അന്ന് നമുക്ക് ആ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് അന്ന് സാധിക്കും നമുക്ക്. അതായത് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളെ സമയത്തിന്റെ ഒരു പരിമിതി മൂലമാണ്. നമുക്ക് ഇത്ര സമയമല്ലേ നമുക്കുള്ളൂ, ഓരോ മണിക്കൂറിന്റെ ഉള്ള കാരണം കൊണ്ടാണ് അത് പറയുന്നത്. അപ്പോ അതൊരു പോയിന്റ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ട് പിന്നെന്താണ്, പേര് നമ്മള് എല്ലാവരും പേര് പരമാവധി നിങ്ങളുടെ പേര് ഇടാൻ നോക്കുക. ഈ സൂമിൽ കയറുമ്പോ ഇപ്പൊ ചിലരുടെ പേര് ഫോണിന്റെ പേര് വന്ന് കിടക്കുന്നുണ്ട്. അപ്പൊ ഡിസ്പ്ലേ വരുമ്പോ നിങ്ങളുടെ പേര് കാണുന്നുണ്ടാവില്ല നമുക്ക്. അപ്പൊ നിങ്ങളുടെ പേര് കണ്ടാൽ നമുക്ക് ആ പേര് ഞങ്ങൾ നോട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അറ്റൻഡൻസ് ആയാലും ആരെങ്കിലും ഇട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇടാൻ പറ്റും ഇവിടെ നിങ്ങളുടെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പരമാവധി എല്ലാവരും അവരവരുടെ പേര് ഡിസ്പ്ലേയിൽ ഇല്ലാത്തവര് അവരുടെ പേര് ഇടാനായിട്ട് നോക്കുക. നമുക്കത് കയറുമ്പോ തന്നെ നമുക്ക് ഓപ്ഷൻ വരുന്നുണ്ട്, റീനെയിം ഓപ്ഷൻ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പേര് മാറ്റിയിട്ട് നമ്മളുടെ പേരാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വേറെ എന്താണ് നമുക്ക് പറയാനുള്ളത്? പിന്നെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ക്ലാസ്സിൽ ഈ ക്ലാസ്സിന്റെ ഗ്രൂപ്പ് ഒക്കെ അഡ്മിൻ ഓൺലി ഗ്രൂപ്പാണ്. മെസ്സേജ് ഇടണമെന്നല്ലാതെ വേറെ അതിലൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണില്ല. നമ്മളെ ക്ലാസ്സിന്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യണം എന്നുള്ളതല്ലാതെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ക്ലാസ് കഴിയുമ്പോ 1 മണിക്കൂർ നമ്മൾ ആ ഗ്രൂപ്പ് ഓപ്പൺ ആക്കി വെക്കാം. എന്തെങ്കിലും ക്ലാസ്സിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സജഷൻസോ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ 1 മണിക്കൂർ നമുക്ക് ഗ്രൂപ്പ് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാല് അതില് ആ ചോദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ആ ക്ലാസ്സിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. അതല്ലാതെ വേറെ യാതൊരുവിധ പോസ്റ്റുകളും നമ്മൾ അതിൽ പോസ്റ്റ് ചെയ്യരുത്. കാരണം അത് എല്ലാവർക്കും ഇറിറ്റേഷൻ ആവാണ്. സ്വാഭാവികമായിട്ടും ഉണ്ടാവണല്ലോ, നമ്മൾ എല്ലാവരും പല ഗ്രൂപ്പിലുള്ളതാണ്. അപ്പൊ ഇങ്ങനെ കുറെ മെസ്സേജസ് നമുക്ക് കാണുമ്പോൾ നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ള ഒരു പ്രോബ്ലം ആണ് അത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഗുഡ് മോർണിംഗ് മെസ്സേജ് ആയാലും ഗുഡ് നൈറ്റ് മെസ്സേജ് ആയാലും പിന്നെ ഇപ്പൊ ഭക്തിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും അങ്ങനത്തെ ഒക്കെ പരമാവധി നമ്മൾ ഒഴിവാക്കുക. കാരണം അത് എല്ലാവർക്കും ഒരുപോലെ അത്
ഇഷ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളത് ഫോണിന് ബുദ്ധിമുട്ട്, ഹാങ് ആവും, നമുക്കറിയാം പല പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മളെ ഉദ്ദേശം ഈ ഒരു ഗ്രൂപ്പ് നമുക്ക് ക്ലാസ്സിന് വേണ്ട കാര്യങ്ങൾ മാത്രം അറിയാന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഈ ഒരു ഗ്രൂപ്പ് ഉപയോഗിക്കുക. ക്ലിയർ ആയില്ല ഞാൻ പറഞ്ഞത്? കാരണം അത് ആദ്യമേ എല്ലാം പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി 18 ദിവസം നമ്മൾ ഒരുമിച്ചൊരു യാത്ര തുടങ്ങാണ്. അപ്പൊ ഇതിലൊരാളും പോവാതെ എല്ലാവരും ഉണ്ടാവണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നന്നായിട്ട് പോകണമെന്നുണ്ട്. അപ്പൊ ഇത് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇതിൽ വരുമ്പോൾ ഓരോ ചിലർക്കൊക്കെ ഇഷ്ടമില്ലാണ്ട് വരും. കാരണം ഫോൺ ഹാങ് ആവുന്നു, കുറെ മെസ്സേജസ് വരുന്നു. അപ്പൊ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും മറ്റുള്ളവർക്കൊക്കെ. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പരമാവധി നിർത്തുക. പിന്നെ ഓരോ ക്ലാസ്സിലും നമ്മളെ സഹായിക്കാനായിട്ട് അഡ്മിൻസ് ഉണ്ടാവും. അഡ്മിൻസ് എന്ന് പറയുന്നുള്ളൂ, പക്ഷെ നമ്മളെ മാതാജിമാരെന്നാണ് ഇതിൽ വിളിക്കുക. നമ്മള് ജെൻസിനെ പ്രഭുക്കന്മാരെന്ന് വിളിക്കും, ലേഡീസിനെ നമ്മൾ മാതാജി എന്നാണ് ഇസ്കോണിൽ സംബോധന ചെയ്യുന്നത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു മാതാജി ഉണ്ടാവും, ഒരു ടീച്ചർ ഉണ്ടാവും. കൂടാതെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സഹായം വേണമെങ്കിൽ, നിങ്ങൾക്ക് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ അറിയണില്ല, അതല്ല എങ്ങനെയാണ് എക്സാമിന് ഇപ്പൊ എന്തെങ്കിലും അങ്ങനത്തെ ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ അഡ്മിൻസ് ഉണ്ടാവും. നമ്മളെ ക്ലാസ്സുകൾ കൺട്രോൾ ചെയ്യുന്നത് അവരായിരിക്കും. അപ്പൊ അവരുടെ നമ്പറും ടീച്ചറുടെ നമ്പറും നമ്മൾ ഓരോ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മെസ്സേജ് ഇടാം. ഇപ്പൊ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് പേഴ്സണൽ ആയിട്ട് മെസ്സേജ് ഇട്ട് ചോദിച്ചാലും നമുക്ക് റിപ്ലൈ കിട്ടും. അപ്പൊ ഏത് ക്ലാസ് ആണെന്നും കൂടി നമ്മൾ പറയണം. ചിലപ്പോൾ 2 or 3 ക്ലാസ്സിൽ അവർ നോക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഏത് ക്ലാസ് ആണെന്നും കൂടിയിട്ട് ഒന്ന് നിങ്ങൾ പറയണം. ഞാൻ ഇന്ന ക്ലാസ്സിലുള്ളതാണ്, എന്റെ പേര് ഇന്നതാണ്, എനിക്ക് ഇന്ന ഡൗട്ട് ഉണ്ടെന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. ഇത്രയൊക്കെയാണ് നമ്മളെ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലും? ഇല്ല, ഇത്രയും കാര്യങ്ങളുള്ളൂ പറയാനായിട്ട്. മെയിൻ ആയിട്ടുള്ളത് ഇത്രയും പോയിന്റുകൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. മാതാജി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ പോയിന്റ്? ഹരികൃഷ്ണ മാതാജി. മാതാജി ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. ഒരു കാര്യം ചോദിച്ചോട്ടെ? ചോദിച്ചോളൂ. നമ്മുടെ ക്ലാസ് ഞാനിവിടെ കുവൈറ്റിലാണ്, പ്രവാസിയാണ്, വീട്ടിലെ ഡ്രൈവറാണ്. അപ്പോ ചിലപ്പോ എനിക്ക് ക്ലാസ് സൂം മീറ്റിൽ കയറാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഇതിന്റെ ലിങ്ക് നമ്മുടെ വാട്സപ്പില് പോസ്റ്റ് ചെയ്യോ? അത് എല്ലാ ക്ലാസ്സിന്റെയും റെക്കോർഡിംഗ് ഉണ്ടാവും, ലൈവ് ഉണ്ട് നമുക്ക് എല്ലാ ക്ലാസ്സിനും. അപ്പൊ റെക്കോർഡിംഗ് ക്ലാസ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അത് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ എന്തെങ്കിലും കയറാൻ സാധിച്ചില്ലെങ്കിൽ ഒരു സംശയം കൂടി ഉണ്ട്. നമ്മളിപ്പോ ഈ 18 ദിവസം കൊണ്ട് 18 അധ്യായം പൂർത്തീകരിക്കുകയാണോ അതോ അതിന്റെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണോ എടുക്കുന്നത്? 18 അധ്യായമുള്ള 18 അധ്യായം പൂർത്തീകരിക്കും. അർജുന വിഷാദ യോഗം മുതൽ അവസാനം വരെ ഉള്ളത് പൂർത്തിയാക്കും. 18 അധ്യായം ഉണ്ടാവും കേട്ടോ. ഓരോ ദിവസം ഓരോ അധ്യായമായിരിക്കും. ഓരോ ദിവസവും ഓരോ അധ്യായമായിരിക്കും നമ്മൾ എടുക്കുന്നത്. അതില് മെയിൻ ആയിട്ട് ശ്ലോകങ്ങൾ വെച്ചിട്ട് ഒട്ടും നിങ്ങൾക്ക് ആ ഒരു കണ്ടിന്യൂവേഷൻ ഇല്ലാന്ന് ഫീൽ ചെയ്യാത്ത രീതിയിൽ ശരിക്കും നമ്മൾ ആ ഒരു അധ്യായത്തിന്റെ ഫുള്ള് സമ്മറി എടുത്തിട്ട് പോകും. 18 ദിവസം കൊണ്ട് 18 അധ്യായം. അതാണ് ആ പറഞ്ഞത് നമ്മൾ കേട്ടോ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഇത് കയ്യിൽ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവണോ? നമുക്ക് ഭാഗവതം കയ്യിൽ ഉണ്ടാവണോ? ഭാഗവതല്ല, ഭഗവത്ഗീതയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീത യഥാരൂപം കേട്ടോ. അപ്പൊ ബുക്ക് കയ്യിൽ ഉണ്ടായി കഴിഞ്ഞാൽ ക്ലാസിന്റെ സമയത്ത് നിർബന്ധമില്ല. കാരണം ക്ലാസിന്റെ സമയത്ത് വെച്ചാൽ ബുക്കും ഇതും ഒക്കെ കൂടി നോക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ക്ലാസിന്റെ സമയത്ത് ബുക്ക് വേണം നിർബന്ധമില്ല. അല്ലാത്ത സമയത്ത് ഒഴിവ് കിട്ടുമ്പോ ബുക്ക് വായിച്ചു നോക്കാം. സെക്കൻഡ് ലെവൽ നല്ലതായിരിക്കും ഫസ്റ്റ് ലെവലിനേക്കാളും കൂടുതൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ലെവൽ ഡെയിലി ക്ലാസ്, ഡെയിലി മീൻസ് 2 ദിവസം കൊണ്ടല്ല, അപ്പൊ ശരിക്കും വായിക്കാൻ പറ്റും. പക്ഷെ ഫസ്റ്റ് ലെവലിൽ ഇപ്പോ ബുക്ക് വേണം നമുക്ക്. കാരണം ഇപ്പൊ ശ്ലോകങ്ങളൊക്കെ നിങ്ങൾക്ക് വായിക്കാനൊക്കെ ആണെങ്കിൽ നല്ലതാണ് ബുക്ക്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്റെ കയ്യിലുള്ള ഭഗവത്ഗീത ഇതാണ്. ഇതല്ലേ യഥാരൂപം? ഇത് ഞാൻ ഉദയഭാരത് നിന്ന് വാങ്ങിച്ചതാണ്. എവിടെ കാണുന്നില്ല? യഥാരൂപമാണ് മാതാജി. ഹരേകൃഷ്ണ. എനിക്ക് കാണുന്നില്ല. ശരി പ്രഭു. ഓക്കെ, ഹരികൃഷ്ണ. യഥാരൂപമാണ് നമുക്ക് വേണ്ടത് കേട്ടോ ബുക്ക്. ഇത് കണ്ടില്ലേ ബുക്ക്? എല്ലാവരും നമ്മൾ ഈ ബുക്കിനാണ് ഫോളോ ചെയ്ത് പോണത്. അപ്പൊ നമ്മള് പോയിന്റ്സ്, നോട്ട്സും കാര്യങ്ങളും സ്ലൈഡും എല്ലാം ഈ ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ബുക്ക് ആയിരിക്കും നല്ലത് ഫസ്റ്റ് ലെവലില്. പിന്നെ അഥവാ ബുക്ക് ഇപ്പൊ ഇല്ലാത്തവരാണെങ്കിൽ വിഷമിക്കേണ്ട. കാരണം നമ്മൾ നോട്ടും കാര്യങ്ങളും പറയുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ട് ചെയ്യുമ്പോൾ പോയിന്റ്സ് കിട്ടും. പതുക്കെ നമ്മൾ മേടിച്ചാൽ മതി. 400 രൂപയാണ് ബുക്കിന്റെ വില. നമുക്ക് ആമസോണിൽ നിന്നോ അതല്ലെങ്കിൽ അടുത്തുള്ള ഇസ്കോണിന്റെ സെന്ററിൽ നിന്നോ ഒക്കെ ബുക്ക് മേടിക്കാനായിട്ട് സാധിക്കും. പറ്റുന്നവര് മേടിക്കുക. കാരണം ഭഗവത്ഗീതയാണ്, ഭഗവാന്റെ വാണിയാണ്. ഭഗവത്ഗീത എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയോ എല്ലാവർക്കും? ഞാൻ ചോദിച്ചില്ല ഫസ്റ്റ് തന്നെ, സോറി. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത
ഭഗവാന്റെ വാണിയാണ്. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണ്, ഭഗവത്ഗീത ഉപദേശിക്കുന്നതാണ്. അപ്പൊ നമ്മള് അതിനി പഠിക്കാനായിട്ട് ഹരേ കൃഷ്ണ ക്ലിയർ ആണെന്നാണ് പറഞ്ഞല്ലോ. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ പഠിക്കാനായിട്ട് നാളത്തോട്ട് പോകുന്നത്. കാരണം ഭാഗ്യം ഉള്ളത് കൊണ്ടാണ് നമുക്ക് അതിന് സാധിക്കുന്നത് തന്നെ. ഭഗവത്ഗീത പഠിക്കുക, ഭഗവത്ഗീത അറിയുക പറഞ്ഞാൽ അത് തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. നമുക്ക് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല ഇതൊന്നും. അപ്പൊ അത് തന്നെ നമുക്ക് ഭയങ്കര മീൻസ് അത്ഭുതമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുക, ഭഗവത്ഗീത അറിയുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിലൂടെ. നമ്മൾ അറിഞ്ഞതും അറിയാത്തതായിട്ടുള്ള കുറെ കാര്യങ്ങൾ കുറച്ചും കൂടിയും ഡെപ്തിൽ അറിയാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ വന്നിട്ട് നമ്മൾ 18 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ ഒരു സത്സംഗം വെക്കും. നമ്മൾ ഇതേപോലെ തന്നെ വെക്കും. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 18 ദിവസം നമ്മൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ലൊരു മാറ്റം വന്നിട്ടുണ്ടെന്നോ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ 18 ദിവസം കൊണ്ട് വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കല്ല, പക്ഷെ എന്നാലും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്യാം എല്ലാവർക്കും. കാരണം നമ്മൾ ഇത്രയും നാളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ട് ഭഗവാന്റെ കുറെ കാര്യങ്ങൾ ഒരു മണിക്കൂറാവും ഡെയിലി നമ്മളൊരു സത്സംഗമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറെ ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള കുറെ പേരുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ. ഭക്തി മാത്രമേ നമുക്ക് ഇതിലുള്ളൂ, വേറെ ഒന്നും നമ്മളെ വിഷയമല്ല. നമുക്ക് വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. ഭഗവാൻ ഒരു ഡൗട്ട് കൂടെ ഉണ്ടേ, ക്ലിയർ ആവോ? അതായത് നമുക്കിപ്പോ ലേഡീസിന് ഇപ്പൊ എല്ലാ ടൈമിലും നമുക്ക് വായിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ടൈമിൽ നമുക്ക് ഇത് വായിക്കാൻ പറ്റുമോ? നമുക്ക് കൂടെ ക്ലാസ്സിൽ പറ്റൂട്ടോ. ഭഗവത്ഗീത വായിക്കാം. ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ടോ ഭാഗവതം വായിക്കുന്നോണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പൂജാ റൂമിൽ കയറാൻ പാടില്ല എന്ന് പറയാ സമയത്ത് നമ്മള്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വിഗ്രഹവും കാര്യങ്ങളും നമ്മള് പൂജയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും തൊടരുത്. ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാം. വീട്ടിൽ ആർക്കെങ്കിലും ആണെങ്കിലും നമ്മൾ ഈ ബുക്കിൽ തൊടുന്നോണ്ട് കുഴപ്പമില്ലല്ലോ? ഇല്ല മാതാജി, ഇത് ബുക്ക് വായിക്കുന്നൊന്നും ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വായിക്കല്ലേ. ബുക്ക് വായിക്കാം കേട്ടോ. നമുക്ക് വായിക്കണം എന്നാ പറയണത്. ഭഗവത്ഗീത നമ്മൾ ഡെയിലി വായിക്കണം. നമ്മള് എന്തിനതൊക്കെ നമ്മൾ വായിക്കുന്നത് അറിയാവോ? നമ്മളെ മനസ്സ് ക്ലിയർ ആവാനാണെന്ന് കേട്ടിരിക്കുന്നത്. അത് തന്നെയാണ് മാതാജി. നമ്മള് ഭഗവത്ഗീത ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറയുന്ന വെച്ചാൽ നമ്മള് കുറെ നമ്മളിലുള്ളിൽ ചെറിയ ചെറിയ കള്ളത്തരങ്ങളും കുറെ പ്രശ്നങ്ങൾ നമുക്കുണ്ട്. നമ്മളെ മനുഷ്യരുടെ ഒരു പോരായ്മയാണത് നമുക്ക്. അപ്പൊ അതൊക്കെ നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ കുറച്ച് കൊണ്ടുവരാനായിട്ട്, നമുക്ക് കുറച്ച് പരിശുദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ കുറിച്ചുള്ള കഥകള്, നാമം, രൂപം, ലീല ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. അത് കേട്ടുകൊണ്ടിരിക്കും തോറും നമ്മളിൽ അറിയാതെ തന്നെ നമ്മളിലുള്ളിൽ ഭക്തി വരും. ഭക്തി വരുന്ന വെച്ചാൽ ഭഗവാനോട് സ്നേഹം വന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ആവുമ്പോഴേ നമ്മളിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അതിനാണ് ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യണത്, ഈ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ള മനുഷ്യജന്മം നമുക്ക് കേട്ടിട്ടുണ്ടാവില്ല. ഏറ്റവും ലാസ്റ്റ് ജന്മമാണ് മനുഷ്യജന്മം എന്നുള്ളത്. അത് നമ്മൾ വിചാരിച്ച നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ജന്മം ആക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ജന്മം ഉണ്ടാക്കാനും സാധിക്കും. അത് നമ്മളെ കയ്യിലാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തിട്ട് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊന്നും അറിയണില്ല, നമ്മൾ നോക്കണില്ല. നമ്മളെ ഇഷ്ടത്തിന് നമ്മള് എന്താ പറയാ കുറെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാല് വീണ്ടും നമ്മൾ ജനിക്കേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചാണ് നമുക്ക് വീണ്ടും അടുത്ത ജന്മം കിട്ടുന്നത്. കേട്ടിട്ടുണ്ടോ? ചെയ്യുന്ന കർമ്മം എന്താണോ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പ്രവൃത്തി അനുസരിച്ചാണ് നമുക്ക് ഈ ജന്മം മനുഷ്യജന്മം കിട്ടിയത്. അതായത് നല്ല പ്രവൃത്തികൾ എന്തോ നമ്മൾ ചെയ്തു, അതുകൊണ്ട് നമുക്ക് മനുഷ്യജന്മം കിട്ടി. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് നമ്മളിപ്പോ ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമ്മൾ തുടങ്ങി. കുറെ അറിയുന്നവരായിരിക്കും തുടങ്ങി. പക്ഷെ എന്നിട്ടും നമ്മൾ ഇതൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാലോ വീണ്ടും നമ്മൾ താഴ്ത്തിക്ക് പോയിട്ട് പറയുന്ന 84 ലക്ഷം ജീവാത്മാക്കൾ ഉണ്ടെന്ന് പറഞ്ഞ ജീവജനങ്ങൾ, അതില് ഏതില് വേണമെങ്കിലും വന്ന് ജന്മം എടുക്കാം നമ്മള്. അപ്പോ നമ്മള് ഈ ഭഗവത്ഗീത ഒക്കെ പഠിച്ച് നമ്മൾ ആ രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മനുഷ്യജന്മം നമുക്ക് നല്ല രീതിയിൽ കൊണ്ട് അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. അതല്ലെങ്കിലോ നമ്മളും എങ്ങനെയാണ്, മൃഗങ്ങൾക്ക് 4 കാലുണ്ട്, പക്ഷെ നമ്മളും 2 കാലുള്ള മൃഗങ്ങളായിട്ട് മാറും. കാരണം അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഇത് മാത്രമേ ഉള്ളൂ അല്ലെ. കാരണം നമുക്ക് തന്നെ വിവേചന ബുദ്ധി ഉണ്ട്. അപ്പൊ ആ ബുദ്ധി നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഉള്ള സമയം നമുക്ക് പറ്റില്ല, പക്ഷെ നമുക്ക് പറ്റാവുന്ന സമയം, കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിലായതുകൊണ്ട് നമുക്ക് കുടുംബമുണ്ട്, കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, എല്ലാവർക്കും ഉണ്ട് ഉത്തരവാദിത്തങ്ങൾ. അപ്പൊ അതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കാവുന്ന രീതിയിൽ നമ്മള് ഭഗവാന്റെ കാര്യങ്ങളും കൂടി കുറെ അറിഞ്ഞു പോയിട്ട് പോകാം നമുക്ക്. അതാണ്. അപ്പൊ 18 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാവുന്ന എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യണം. അപ്പൊ എന്തെങ്കിലും ഇനി സംശയങ്ങളുണ്ടോ? എക്സാം ഓൺലൈൻ ആയിരിക്കുമോ? എക്സാം
എക്സാം ഓൺലൈൻ തന്നെ ആയിരിക്കും. എക്സാം ഇതേപോലെ തന്നെ നമ്മൾ ഈ ഇരിക്കുന്ന പോലെ തന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് നമ്മൾ തരും. അപ്പൊ നിങ്ങൾ അവിടെ ആൻസർ എഴുതുക, ചെക്ക് ചെയ്യണോ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾ മാർക്ക് പറയാ, അത്രേ ഉള്ളൂ. എക്സാം സിമ്പിൾ ആയിരിക്കും. നമ്മൾ ടെൻഷൻ അടിക്കുക വേണ്ട എക്സാമിനെ കുറിച്ചൊന്നും. നമുക്ക് ഒന്നും പേടിക്കണ്ട. അറ്റൻഡൻസ് ഉണ്ടാവാൻ നോക്കാം പരമാവധി എല്ലാവരും. ക്ലാസ്സിൽ കയറുക, പിന്നെ വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കാൻ നോക്കാം. ഞാനും ഉണ്ടാവും ക്ലാസ് എടുക്കാനായിട്ട്. പിന്നെ മാതാജിമാരെല്ലാവരും വന്നോന്ന് എനിക്കറിയില്ല. പല മാതാജി സമയത്ത് ഇതിപ്പോ നമ്മളിതില് ഫീസ് അങ്ങനെ എന്തെങ്കിലും ഈടാക്കുന്നുണ്ടോ മാതാജി ഇതില്? ഇല്ല. ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാന്റെ ശാസ്ത്രം ഇതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നത്. നമ്മളിത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ആ ഭഗവാനെ കുറിച്ച് അറിയിക്കുക, കൃഷ്ണാവബോധം എല്ലാവരിലേക്ക് എത്തിക്കാന്ന് മാത്രമാണ് നമ്മളുടെ ലക്ഷ്യം. അപ്പൊ അതിൽ ഫീസോ കാര്യങ്ങളോ ഒരു പൈസ പോലും നമ്മൾ ആരും ഒന്നിനും മേടിക്കുന്നില്ല. അങ്ങനെ ആരും ചോദിക്കുന്നുണ്ടാവില്ല, ഒന്നുമില്ല. ഫ്രീ ആയിട്ടുള്ള ക്ലാസ് ആണ്. ഫുള്ള് സൂമിൽ ക്ലാസ് നടക്കാണ്. ഫുള്ള് ഫ്രീ ക്ലാസ് ആണ്. എല്ലാതും എത്ര ലെവൽ വരെ പഠിക്കാനും ഫുള്ള് ഫ്രീ കോഴ്സ് ആണിത്. ഭഗവത്ഗീത ബുക്ക് മേടിക്കേണ്ട ഒരു ചെലവ് നിങ്ങൾക്ക് വരുന്നുണ്ടെന്നല്ലാതെ വേറെ നമ്മള് ഒരു തരത്തിലും പൈസ കാര്യങ്ങളൊന്നും ഈടാക്കുണ്ടാവില്ല കേട്ടോ. ഒരു സംശയം ചോദിച്ചോളൂ പ്രഭു. 3 മണിയുടെയാണ് ഞാൻ ഇപ്പൊ ബുക്ക് ചെയ്തിട്ടുള്ളത്, 3 മണിക്ക് ഉള്ളത്. അതിന് ഒരു പക്ഷെ എനിക്ക് കയറാൻ പറ്റില്ലെങ്കിൽ 6 മണിക്കോ 7 മണിക്കുള്ള സെക്ഷനിൽ കയറാമോ? പറ്റും. 7 മണിക്ക്, 6 മണിക്കില്ല, 7 മണിക്ക് രാവിലെയാണ് 6 മണിക്ക് കേട്ടോ. എല്ലാത്തിനും ഒരേ ലിങ്ക് തന്നെയാണ്. നമ്മള് രാവിലെ 6 മണിക്ക്, ഉച്ചയ്ക്ക് 3 മണി, വൈകുന്നേരം 7, 8, 9 ഈ 5 സമയത്തിന്റെ ലിങ്ക് ഒരേ ഒരു ലിങ്ക് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്തോ ക്ലാസ്സും അറ്റൻഡ് ചെയ്യാം. അപ്പൊ പരമാവധി എല്ലാവരും ക്ലാസ് ഏത് കയറിയാലും കുഴപ്പമില്ല, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നോക്കാം. ഓൺലൈൻ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നവർ അത് തന്നെ ചെയ്യാം. പറ്റാത്തവര് പിന്നെ നമ്മളെ റെക്കോർഡ് കാണാം. അത് ഓപ്ഷൻ ആണ്. നമുക്ക് പറ്റില്ലെങ്കിൽ അത് ചെയ്യാം. പരമാവധി ക്ലാസ് മിസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ പറഞ്ഞില്ല, നല്ലൊരു സത്സംഗമാണ് നമുക്ക്. ആ ഒരു മണിക്കൂർ അത് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റും. നമുക്കൊരു അനുഭവമായിരിക്കും അത് എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അങ്ങനെ ആവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു ഭഗവാന്റെ അടുത്ത്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ല, അത് ഒരേ ഒരു ക്ലാസ് മാത്രം, കാലത്ത് 6 മണിയുടെ ഒരു ക്ലാസ് മാത്രം ലൈവ് ഉള്ളൂ, ബാക്കിയെല്ലാം റെക്കോർഡ് ആയിരിക്കുമോ? അല്ല, എല്ലാ ക്ലാസ്സും ലൈവ് ക്ലാസ് ആയിരിക്കും. എല്ലാ ക്ലാസ്സും ലൈവ് ആയിരിക്കും കേട്ടോ. ഓരോ ക്ലാസ്സും ലൈവ് ആയിരിക്കും. ഓരോരോ ഗ്രൂപ്പിൽ നിങ്ങൾ എല്ലാവരും ഓരോ ഗ്രൂപ്പിൽ ചേർന്നുണ്ടാവുമല്ലോ. ആ ഗ്രൂപ്പിലൊക്കെ നമ്മുടെ ക്ലാസ്സിന്റെ ലിങ്കും വരും, ക്ലാസ്സിന്റെ റെക്കോർഡും വരുന്നുണ്ടാവും. നമ്മുടെ ഹരേ കൃഷ്ണ മാതാജി, നമ്മുടെ ടൈം അല്ലാതെ ഇപ്പൊ 7 o'clock ആണെങ്കിലും ഇപ്പൊ 3 മണിക്ക് സമയം കിട്ടി പറഞ്ഞാൽ ആ 3 മണിയുടെ ലിങ്കിൽ നമുക്ക് കയറാൻ പാടുമോ? കയറാം പാടും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ 2 ക്ലാസ് കയറണമെങ്കിൽ കയറിക്കോളൂ. നമുക്കൊരു വിരോധം ഇല്ല. എല്ലാവർക്കും കയറാം. എക്സാം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, നമ്മള് എല്ലാ ദിവസവും ക്ലാസ്സിന് മുന്നേ, ക്ലാസ് നടക്കുന്നതിന് മുന്നേ തന്നെ ഓരോ ക്ലാസ്സിന്റെ ക്വസ്റ്റ്യൻസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഓരോ ഗ്രൂപ്പിലും ഷെയർ ചെയ്യും. ഇപ്പൊ നാളെ 6 മണിയുടെ ക്ലാസ്സിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് ഇടും. അപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻസും കൂടി കവർ ചെയ്തിട്ടായിരിക്കും ക്ലാസ് പോകുന്നുണ്ടാവുക. അപ്പൊ നിങ്ങൾ അതിന്റെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നതും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. അതൊരു സൂത്രാണ്. ക്ലാസ്സിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ എന്ന് അറിയാൻ പറ്റും നമുക്കപ്പോ. നോട്ടൊക്കെ നിങ്ങൾ എഴുതിയിട്ട് പോകണ്ടെങ്കിൽ നമുക്ക് അറിയാലോ, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രം കൂടി അത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഉത്തരം പറയാൻ പറ്റും. കാരണം നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടാവും എല്ലാവരും. അപ്പൊ നമ്മളെ എളുപ്പത്തില് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ കഴിയും നമ്മള്. അത് കഴിഞ്ഞിട്ട് അതില് ആ തരുന്നതൊന്നും നിങ്ങൾക്ക് എക്സാമിന് വരേണ്ട ക്വസ്റ്റ്യൻസ് ആവണമെന്നില്ല. ക്ലാസ്സിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമുള്ളതാണത്. എക്സാം ഞാൻ പറഞ്ഞില്ലേ, ബേസിക്കലി വരുന്ന കാര്യങ്ങൾ ഇങ്ങനത്തെയൊക്കെയാണ്. അത് ക്ലാസ്സിൽ തന്നെ ഞാൻ പറയും. ഇപ്പൊ കുറെയൊക്കെ നമുക്ക് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ പറഞ്ഞു പോകും. ഇപ്പൊ ഭഗവത്ഗീതയെ കുറിച്ച് എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്നത് ഹരേ കൃഷ്ണ, എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്നത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസറും കൂടി പറയുന്നുണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ഉണ്ടാവും. ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷനിൽ ആൻസർ തെറ്റിയ പ്രശ്നമില്ല. ആൻസർ തെറ്റിയാൽ ഇല്ല. ഹരേ കൃഷ്ണ. ഞാൻ ചോദിച്ചത് കേട്ടില്ല. ഒരു മെസ്സേജ് കണ്ടു ആരുടെയോ, ആൻസർ തെറ്റിയാൽ കുഴപ്പമുണ്ടോന്ന്. ആൻസർ തെറ്റിയാൽ കുഴപ്പമൊന്നുമില്ല. തെറ്റിക്കഴിഞ്ഞാൽ നമ്മളത് വീണ്ടും തെറ്റിക്കില്ല, മറക്കില്ല. പിന്നെ അത് ഓർമ്മയുണ്ടാവും നമുക്ക് കേട്ടോ. അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. മാതാജിയുടെ ക്ലാസ് എത്ര മണിയുടെ ക്ലാസ് ആണ്? ഞാൻ എടുക്കുന്ന ക്ലാസ് രാവിലെ 6 മണിക്കും 8 മണി 9 മണി. പിന്നെ മാതാജിമാരുണ്ട് ക്ലാസ് എടുക്കാനായിട്ട്. അപ്പൊ നാളേക്ക് ഒന്നുകൂടി കൺഫേം ആയിട്ട് പറയാം കേട്ടോ, ക്ലാസ്സിന്റെ ആരാ എടുക്കണ എന്താന്നുള്ളത്. രാവിലെ 6 മണിക്ക് എന്തായാലും കൺഫേം ആണ്, വൈകുന്നേരം 8 മണിക്കും കൺഫേം ആണ്. ബാക്കിയും ഇതേപോലെ തന്നെ ഒന്നും വന്നിട്ടില്ല മാതാജിമാര്. അത് നോക്കട്ടെ ഞാൻ. മാതാജി, ഇനി പുതിയതായിട്ട് ചേരാൻ ആഗ്രഹമുള്ളവർക്ക് ചേരാൻ പറ്റുമോ?
ചേരാണെങ്കിൽ ഇന്നും നാളേക്കുള്ളിൽ ചേർത്തിക്കോളൂ, വേഗം ചേർത്തിക്കോളൂ, അല്ലെങ്കിൽ ആ ക്ലാസ് മിസ്സായി കഴിഞ്ഞാൽ അതിന്റെ ഒരു ഫ്ലോ കുറയും മാതാജി നമ്മളുടെ. അപ്പൊ അതുകൊണ്ട് ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വേഗം ലിങ്ക് അയച്ചു കൊടുത്ത് ചേർത്തിക്കോളൂ കേട്ടാ. ആർക്ക് വേണമെങ്കിലും ചേരാം, ഒരു പ്രോബ്ലവും ഇല്ല, ഒരു ഫീസും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ ഉദ്ദേശം ഇത് മാത്രമേ ഉള്ളൂ. നോട്ട്സ് ഒന്നും ഗ്രൂപ്പിൽ ഇട്ട്